വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് കീമയുടെ റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ. ബീഫ് ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല, അതുപോലെ തന്നെ കീമയും എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഗ്രീൻ പീസ് വെച്ചാണ് കേട്ടോ കീമ ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ പൊട്ടറ്റോ വെച്ചിട്ടും വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം, അതല്ല ഗ്രീൻ പീസും പൊട്ടറ്റോ രണ്ടും കൂടെ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം. രണ്ട് വലിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, തക്കാളി രണ്ടെണ്ണം എടുത്തിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി ഓരോ ടീസ്പൂൺ വീതം ചതച്ചെടുത്തിട്ടുണ്ട്, മല്ലിയില എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ പച്ചമുളക് രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മല്ലിപ്പൊടി രണ്ടര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം, മുളക് പൊടി ഒന്നര ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ഗരം മസാല പൊടിച്ചത് മുക്കാൽ ടീസ്പൂൺ, ജീരകം അര ടീസ്പൂൺ, ഉലുവ കാൽ ടീസ്പൂൺ. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള മിൻസ്ഡ് ബീഫാണ് കേട്ടോ. പിന്നെ ഗ്രീൻ പീസും വേണം. ഗ്രീൻ പീസ് ഞാൻ വേവിച്ചെടുത്തതാണ്. ഒരു കപ്പ് ഗ്രീൻ പീസ് വെള്ളത്തിൽ കുതിർത്ത് വേവിച്ചെടുത്തതാണ് കേട്ടോ. ഉപ്പ് അല്പം ചേർത്തിട്ടാണ് വേവിച്ചെടുത്തത്. ഇനി നമുക്ക് ഈ ബീഫ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ വാർത്തിയതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ഇട്ടിട്ട് ഉപ്പും ആവശ്യത്തിനിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഗ്രീൻ പീസും ബീഫും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് അതിലേക്ക് രണ്ട് ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഉലുവയും ജീരകവും കൂടെ ഇട്ട് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒരല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി നന്നായിട്ട് വെന്ത് കിട്ടണം കേട്ടോ, കാരണം നമ്മുടെ ബീഫും ഗ്രീൻ പീസൊക്കെ വെന്തതാണ്. അപ്പോൾ അതിലേക്കൊന്ന് അലിഞ്ഞ് ചേരാൻ വേണ്ടിയിട്ട് ഇതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഉള്ളി വഴന്ന് വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് മീറ്റ് മസാലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ മുതൽ ഒരു ടീസ്പൂൺ വരെ മീറ്റ് മസാല ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് എണ്ണയിൽ മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ തക്കാളിയും ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുക കേട്ടോ. ബീഫും ഗ്രീൻ പീസൊക്കെ വെന്തതുകൊണ്ട് ഇതൊന്ന് പേസ്റ്റാക്കി എടുത്തിട്ട് അത് ഇതിലേക്ക് ചേർക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ വെള്ളമൊക്കെ വറ്റി തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത ഗ്രീൻ പീസും ബീഫും ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ ഈ ബീഫ് ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ബീഫ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഗ്രീൻ പീസും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഗ്രീൻ പീസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഉപ്പൊക്കെ പാകത്തിനാണോ എന്ന് നോക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബീഫിൻ്റെയും ഗ്രീൻ പീസിൻ്റെയും ഉള്ളിയും തക്കാളിയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഒരല്പം വെള്ളം ഒഴിച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഗ്രീൻ പീസും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കാം, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ എരിവും നോക്കുക. അപ്പോൾ ഇനിയിപ്പോൾ എരിവ് കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ചേർക്കുന്നില്ല. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് വറ്റിച്ചെടുക്കാം. വെള്ളം ഒന്ന് വറ്റി വരാനാവുമ്പോൾ നമുക്കൊരല്പം മല്ലിയിലയും അതുപോലെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പച്ചമുളകും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ആ വെള്ളം മുഴുവൻ വറ്റിച്ചെടുത്തതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് കീമ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ കീമ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നും കൂടെ ഒന്ന് പ്രസ് ചെയ്തിടണേ. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം കേട്ടോ. താങ്ക് യു.